ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാളുവിന് ഒരു സർപ്രൈസ് ആയിട്ട് ഒരു 36 കമ്മൽ മേടിച്ചു. അപ്പോൾ അതും പിന്നെ അതുപോലെ തന്നെ മോനൊരു സർപ്രൈസ് വെച്ചു. അപ്പോൾ 36 കമ്മലും ഇത്രയും കമ്മലൊക്കെ ഒരാൾക്ക് വേണമെന്ന് വിചാരിക്കും. ഇവിടെ മാളുവിനെ സംബന്ധിച്ചോളം ഗോൾഡ് ഇട്ട് കൊടുത്ത അപ്പം കളയല പരിപാടി. ഒരു തവണ കളഞ്ഞിട്ടുള്ളതുകൊണ്ട് പിന്നെ ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഇടിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ആമസോണിൽ നിന്ന് ഞാനപ്പോൾ അങ്ങനെ എപ്പോഴെപ്പോഴും നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര വിലയാണ്. ഒന്നിന് തന്നെ അത്യാവശ്യം നല്ല ഒരു 20 രൂപ 25 രൂപ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു കമ്മലിന് തന്നെ 16 രൂപയൊക്കെ വരുന്നുണ്ട്. ഞാൻ പ്രത്യേകിച്ച് നോട്ടീസ് ചെയ്തതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഞാനോർത്ത് എന്നാൽ പിന്നെ ഒരുമിച്ച് അങ്ങോട്ട് വാങ്ങിക്കാലോ എന്ന് ഓർത്തു. അങ്ങനെ അത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇതിലുള്ള കിട്ടിയ ഇതെല്ലാം നന്നായി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കമ്മൽസിൻ്റെ കാലുണ്ടല്ലോ, നമ്മുടെ ഇയറിലേക്ക് ഇടുന്ന, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീൽ ടൈപ്പ് അല്ല, ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ട് അതിൽ. അതുകൊണ്ട് എന്താ നമ്മുടെ കാതിന് ചൊറിച്ചിൽ പോലുള്ള സംഭവങ്ങൾ വരില്ല കേട്ടോ. ഞാനത് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ, ഇതാണ് സംഭവം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് അടിയിലേക്ക് നമുക്ക് ആ സ്റ്റഡിന് ഇടാൻ പറ്റുന്ന ഒരു ഇതാണ്. അത് കോർക്കുന്ന ആണി പോലുള്ള സംഭവം കേട്ടോ. അതെ, നമുക്കിവിടെ ഒരു ബോക്സും കിട്ടിയിട്ടുണ്ട്. സംഭവം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ഈ പറഞ്ഞ പോലെ അപ്പം പിന്നെ രാത്രി മോളിട്ട് കിടക്കാറുമില്ല. ഒന്നാമത്തെ കാര്യം, ഇവള് സ്കൂള് രാവിലെ എണീച്ചുമ്പോൾ ഇടും, രാത്രി കിടക്കാൻ നേരത്തെ അവൾ ഊരുന്ന ഒരു ടൈപ്പാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ആ ഒരു ഇതില്ല, അതായത് കമ്മല് കുത്തിക്കേറുന്നുള്ള ടെൻഷൻ ഇല്ല. മാളും അങ്ങനെയാണ്. പിന്നെ ഗോൾഡ് ഇടിപ്പിച്ച് ഒരു തവണ കളഞ്ഞുകൊണ്ട് പിന്നെ അതിനുശേഷം എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് കണ്ടോ. അതെ, ഒരു ഗ്ലാസ് പോലെയാണ് അതിൻ്റെ പിറകിലുള്ളത്. നല്ല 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 ഡിസൈൻസുകളാണ് കേട്ടോ. അപ്പം ലിങ്ക് ഞാൻ ഇതിലേക്ക് ഇടാം, വേണ്ടവർ വാങ്ങിച്ചോളൂ. സംഭവം എനിക്ക് എല്ലാ ഡിസൈനും ഇഷ്ടപ്പെട്ടു. എല്ലാത്തിലും സ്റ്റോൺ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇത് അല്ലേ എനിക്ക് സംഭവം ഉണ്ടല്ലേ. എല്ലാത്തിലും സ്റ്റോൺ. വലിയ കമ്മലൊന്നുമില്ല, ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, വെയിറ്റ് ഇല്ല. അതുപോലെ തന്നെ വലിയ കമ്മലൊന്നുമില്ല, കാണുന്നത് മാത്രമേ ഉള്ളൂ. വളരെ എത്ര എനിക്കൊന്നും LKG UKG ഇട്ടുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം അതിൻ്റെ പുറകിലുള്ള ആണിയൊക്കെ ഗ്ലാസ് പോലത്തെ ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ്, ഗ്ലാസ് പോലത്തെ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും വെയിറ്റ് ഇല്ല. അടച്ച് നമുക്ക് സൂക്ഷിക്കാനും കുട്ടികൾക്ക് തന്നെ അത് കീപ്പ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ അവൾക്കാണെങ്കിൽ എന്ത് ഭയങ്കര സന്തോഷം. അപ്പം ഇതിൻ്റെ ഈ ഒരു സ്ക്രൂ ആണെങ്കിലും ഈ ടൈപ്പാണ് കണ്ടോ. അപ്പം ഞാൻ മോനും അവനും മാളുനും മാത്രമല്ല മോനും ഒരു സർപ്രൈസ് ആയിട്ടൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാച്ചാണ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ ആക്ച്വലി നമ്മൾ UN വന്നപ്പോൾ വാച്ച് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം മാളുവിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മോൻ്റെ വാച്ച് ചെറുതായിട്ടൊന്ന് വെള്ളം ഇതായി ഇപ്പം പ്രശ്നമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ പുതിയതൊന്നും അങ്ങനെ ആമസോണിൽ നിന്നൊന്നും ഓർഡർ ചെയ്തായിരുന്നു സംഭവം. അപ്പോൾ ഒരാൾക്ക് മാത്രമല്ല, 2 പേർക്ക് നമ്മൾ വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാച്ചല്ല, ഈ ഒരു മോൾക്ക് വാച്ചും മോന് വാച്ചും മോൾക്ക് കമ്മലുമാണ് നമ്മൾ സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചിട്ടോ. ഇതാണ്, കുഴപ്പമൊന്നുമില്ല, മോന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കയ്യിൽ കെട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു. എനിക്കിത് വലിക്കാൻ കിട്ടുന്നതല്ല, മോൻ്റെ കൂടെ കൊടുത്തപ്പോൾ മോൻ തന്നെ അത് വലിച്ച് ശരിയാക്കി തന്നു. അപ്പോൾ കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേ മോൻ്റെ കയ്യിൽ കെട്ടിയപ്പോൾ ഇങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. താങ്ക്